അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഉപ്പേരി വെക്കാൻ കൊണ്ടുവരുന്നൊരു സംഭവമാണല്ലോ അല്ലേ, കേബേജി. അപ്പോൾ ആ ഒരു കേബേജി നമ്മൾ ഉപ്പേരി വെക്കുന്ന സമയത്തൊക്കെ ചെറിയൊരു കഷ്ണമെങ്കിലും ബാക്കിയാവാതിരിക്കൂലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ബാക്കിയാകുന്ന സമയത്ത് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് നല്ല ചൂട് കട്ടൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു എരിയൻ വടയും കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉപ്പേരിക്കൊക്കെ അരിഞ്ഞെടുത്തതിൻ്റെ ബാക്കി തന്നെയാണ് കേട്ടോ. ചെറിയൊരു കഷ്ണം കാബേജാണ്. ആ ഒരു കാബേജ് കഷ്ണം നമ്മൾ ഉപ്പേരിക്ക് അരിയണത് പോലെ തന്നെ ചെറുതായിട്ട് കട്ടി തീരെ വലിയ കഷ്ണങ്ങളൊന്നും ആകാതെ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ അരിയാം. അപ്പം ഇത് ഒരുപാടൊന്നുമില്ല കേട്ടോ, ഒരു ഏകദേശം അത്യാവശ്യം വലുപ്പമുള്ള ഒരു മീഡിയം സൈസിലുള്ള കാബേജിൻ്റെ കാ ഭാഗമാണ് കേട്ടോ. മുക്കാ ഭാഗം അരിഞ്ഞിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനൊരു കാബേജ് കൊണ്ടുള്ളൊരു വട. അപ്പോൾ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഞാൻ നമ്മളെ കൂട്ടുകാർക്കും കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ ആ കാബേജിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസ് രണ്ട് സവാളയും കൂടെ ഇതുപോലെ കട്ടിയില്ലാതെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ ഈ ഒരു വടക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണല്ലോ കറിവേപ്പില. കറിവേപ്പില പിന്നെ എന്തിൽ ചേർത്താലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ രണ്ടില്ലി കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് അതും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാട്ടോ. വലിയ കഷ്ണങ്ങളാക്കിയൊന്നും ചെയ്യരുത്, പറ്റ് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുക. അത് എത്രത്തോളം നിങ്ങൾക്ക് എരിവ് വേണോ അനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കട്ടോ. പിന്നെ അതാ ഇഞ്ചി, ഇഞ്ചും ഇതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാട്ടോ. ഒരുപാടൊന്നും വേണ്ട, ചെറിയൊരു കഷ്ണം ഇഞ്ചി മാത്രം മതി. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഇതിലേക്കുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഒരു ഒന്നര കൈയിൽ അരിപ്പൊടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിൽ അളക്കാൻ പണിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 5 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കയ്യിൽ അങ്ങോട്ട് ഇട്ടതാണ്. അപ്പോൾ അല്ല, 1.5 കയ്യിൽ അരിപ്പൊടി അല്ല കേട്ടോ വേണ്ടത്, 1.5 കയ്യിൽ എന്താണ് കടലമാവാണ് ചേർക്കുന്നത്. 1 കയ്യിൽ അരിപ്പൊടിയും 1.5 കയ്യിൽ കടലമാവും, അങ്ങനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കായപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങളാരും ടെൻഷൻ ആവേണ്ട കേട്ടോ, കായപ്പൊടി വേണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പോൾ ആ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ എരിവല്ല കേട്ടോ ഇനി പ്രശ്നം. ഇനി നമുക്കിതൊരു നല്ല റെഡ് കളറിലുള്ളൊരു വടയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എരിവ് വേണമെന്ന് ആഗ്രഹമുള്ളവളൊക്കെ എന്ത് ചെയ്യുക, 1-2 ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല കളറും കിട്ടും. അപ്പോൾ നമ്മൾ ഇഞ്ചും പച്ചമുളകും ഒക്കെ ചേർത്തതുകൊണ്ട് തന്നെ എരിവ് കുറച്ച് മതിയല്ലോ. പിന്നെ ഇതിലേക്ക് ഞാൻ ലേശം 1 കാ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, അതൊരു ആദ്യം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്ത് അപ്പോൾ ലേശം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ ആദ്യം നല്ലോണമെന്ന് കൈ വെച്ചിട്ട് ഞാൻ റെഡിയിട്ട് എടുക്കുക കേട്ടോ. ഈ ഒരു കാബേജും ഉള്ളിയും ഉപ്പും മുളകും എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിങ്ങനെ നോക്കണ എന്താ അറിയുമോ, ഞാൻ കോഴീനെ തല കുത്തനെയാണ് കേട്ടോ കട്ട് ചെയ്തത്. കോഴി നേരല്ലേ നിൽക്കേണ്ടത്, പക്ഷെ നമ്മൾ പാക്കറ്റ് കട്ട് ചെയ്തപ്പം തല കുത്തനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ നോക്കുകയാണ് ഞാനിപ്പോൾ എന്തായി ചെയ്തത് എന്ന്. കാരണം എനിക്കിപ്പോഴാണ് ഓർമ്മ ചിക്കൻ മസാല ഇട്ടിട്ടില്ലല്ലോ എന്ന്. അപ്പം ഞാൻ വേഗം അങ്ങോട്ട് കട്ട് ചെയ്തതാണ്, അപ്പം ഞാൻ ഒന്നിങ്ങനെ നോക്കിയതാണ്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ്. ഇനി നമുക്കിതിലേക്ക് പ്രത്യേകിച്ചൊന്നും പണിയില്ല കേട്ടോ. ഇനി ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ, അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ കണക്കൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു കണക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് നല്ലോണം കുഴച്ച് നോക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ ഉണ്ട പിടിക്കാനുള്ള ആ ഒരു പാകത്തിന്, നമുക്ക് ഒട്ടിപ്പിടിക്കണ ആ ഒരു പാകത്തിനാവണവരെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കാബേജും അതുപോലെ തന്നെ ഈ ഒരു ഉള്ളിയും ഇതെല്ലാം മുന്നിട്ട് നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ ഇതിലേക്ക് പൊടികൾ ചേർക്കേണ്ടത്. നമ്മൾ ഒരുപാട് പൊടി അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ ഒരു മാവുണ്ടായിട്ട് ഈ ഒരു ഉള്ളിയും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കാബേജൊന്നും ഒരു ക്രിസ്പിയായിട്ട് കടിക്കാനും ഒന്നും കിട്ടൂല. അപ്പോൾ ആ ഒക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, പൊടികൾ കുറയ്ക്കുക. അപ്പോൾ ഇത്രയും അളവിൽ നമ്മൾ ഉള്ളിയും കാബേജും എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പൊടികൾ 1.5 കയ്യിൽ, 1.5 കയ്യിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 5-6 ടേബിൾ സ്പൂൺ ഇതുണ്ടാവും കേട്ടോ കടലമാവ്. ഇനിയിപ്പോൾ കടലമാവ് ഇല്ലാത്തതിൽ എന്ത് ചെയ്യുക, മൈദമാവ് ചേർത്താൽ മതി കേട്ടോ. മൈദപ്പൊടി, അങ്ങനെ മൈദപ്പൊടിയും അരിപ്പൊടിയും കൂടി ചേർത്തിട്ടും ഉണ്ടാക്കുക, എന്നാലും ടേസ്റ്റിനൊന്നും ഒരു കുറവുണ്ടാവില്ല കേട്ടോ.
അപ്പോൾ ഞാൻ ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് എന്തിനാ വെച്ചാൽ, ഈ ഒരു ഉള്ളിനും ഉള്ളിയിൽ ഉപ്പ് തട്ടുമ്പോൾ കുറച്ചും കൂടെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ഇനി ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം നല്ല തിക്കായിട്ടാട്ടോ കുഴച്ചത്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം വരും. അപ്പോൾ അതിനുവേണ്ടി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. ഇനി നമ്മളിത് സാധാരണ ഉള്ളിവട ഒന്നും ഉണ്ടാക്കുന്ന രീതിയിലല്ല കേട്ടോ, ഒന്ന് ഉരുട്ടാണ്. ഒന്ന് ഉരുട്ടിയിട്ട് ശരിക്കും അങ്ങോട്ട് ഉരുട്ടിയിട്ട് പിന്നെ എന്ത് ചെയ്യുക, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. എന്താ വെച്ചാൽ നല്ലോണം ഉരുട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉൾഭാഗം വേവും, എന്നാലും ചെറുതായിട്ടൊരു ക്രിസ്പിനെസ് ഒന്നും കിട്ടാത്ത പോലെ നമുക്ക് തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്നാലും ഒരു ഉണ്ട രീതിയിലാവും ചെയ്യും, എന്നാലും ചെറുതായിട്ടൊരു പ്രസ്സിങ് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഉൾക്കൊക്കെ നല്ല വേവ് ചില്ലും ചെയ്യും. എന്നിട്ടിതാ ഞാനൊരു പരന്ന ചട്ടിയിലാണ് കേട്ടോ ചുറ്റെടുക്കുന്നത്, ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പരന്ന ചട്ടിയിൽ ഫ്രൈ ചെയ്തെടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു 4, 5, 5, 6 ഒക്കെ ഇട്ടിട്ട് വളരെ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ കൊണ്ടുള്ള ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ ഏറിപ്പോയി നമുക്കൊരു 3 ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് തിരക്കിട്ട സമയങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് ഒന്നുമില്ല ഉണ്ടാക്കാൻ. നമ്മൾ സ്കൂൾ, കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, ഫ്രിഡ്ജ് തുറക്കും, ഉള്ളിക്കോട്ട നോക്കും, എല്ലായിടത്തും ഷോക്കേസ് എല്ലാ റാക്കും എല്ലായിടത്തും നമ്മൾ നോക്കും. നമ്മൾ എവിടെയൊക്കെയാണോ പച്ചക്കറികൾ അതുപോലെ തന്നെ പൊടികൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അവിടെയൊക്കെ നമ്മൾ തപ്പി നോക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും കിട്ടണില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു ക്യാബേജ് കഷ്ണം അതുപോലെ തന്നെ ഒരു ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ പരന്നൊരു പാനിലാണ് ഇത് നമ്മൾ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ചായ തിളക്കുന്ന സമയത്ത് ചായക്ക് അങ്ങോട്ട് വെള്ളം വെക്കുക, എന്നിട്ട് ക്യാബേജും ഉള്ളിയും, ഇനിയിപ്പോൾ ക്യാബേജ് ഇല്ല ഉള്ളി മാത്രമാണെങ്കിലും ഇതുണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഉള്ളിവട ആവും, പക്ഷേ ക്യാബേജ് ചേർക്കുമ്പോൾ ക്യാബേജിക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും കേട്ടോ. സാധാരണ ഉള്ളിവടനേക്കാളും 10 മടങ്ങ് ടേസ്റ്റ് ആയിരിക്കും എന്ത് ക്യാബേജ് ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ക്യാബേജ് ഇനിയിപ്പോൾ ഉപ്പേരി വെക്കാൻ കൊണ്ടുവരികയാണെങ്കിലും അതിൻ്റെ ഒരു കാ ഭാഗം നിങ്ങൾ മാറ്റി വെച്ചാൽ മതി. ആ ഒരു കാ ഭാഗം അരിഞ്ഞാൽ തന്നെ നമുക്ക് ഇത്രയും എണ്ണത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെന്നൊക്കെ അപ്പോഴും നമുക്കിത് ഉണ്ടാക്കി കൊടുക്കുക. ഒരു സാധാരണ ഉള്ളിവടനേക്കാളും പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിത് ഫ്ലെയിമിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും പിന്നെ നമ്മളിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് മറിച്ചിടുക, തിരിച്ചിടുക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇത് മുരിയണില്ല, പെട്ടെന്നൊന്നും മുരിയണില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റുകയും ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അത് ഓരോരുത്തരെയും ഗ്യാസിൻ്റെയും ഫ്ലെയിമിൻ്റെയും ചൂടിനനുസരിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ എണ്ണൊന്നും കുടിക്കൂല കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ആ ചട്ടിയിൽ ഒരു ലേശം എണ്ണല്ലേ കാണുന്നുള്ളൂ, ആ എണ്ണ പരന്ന് കെടുക്കുകയാണ്. അപ്പോൾ നമ്മളൊരു കുണ്ടൻ ചട്ടിയിലാണ് വേവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും കൂടുതൽ എണ്ണത്തിലൊന്നും പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ കഴിയൂല. നമ്മളൊരു കുണ്ടുള്ള ചീനച്ചട്ടിയിലൊക്കെ പൊരിക്കുകയാണെങ്കിൽ ഏറിപ്പോയി എന്നാൽ ഒരു 3 ഫ്രൈ ചെയ്യാൻ കഴിയുള്ളൂ. ഇതിലാകുമ്പോൾ 5, 6 ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ആരും ഇതുവരെ ക്യാബേജ് വെച്ചിട്ടൊന്നും ഇതുപോലെ ഒരു വട ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അധികം ആളുകളും ക്യാബേജ്, നമ്മളൊക്കെ ഇതിൻ്റെയൊക്കെ അവസ്ഥ അങ്ങനെയുണ്ടോ, ക്യാബേജ് ചെറുപ്പം കുറച്ച് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വലുപ്പമുള്ളൊക്കെ ക്യാബേജ് കിട്ടിക്കഴിഞ്ഞാൽ അരിഞ്ഞ് കട്ട് ചെയ്ത് വരുമ്പോൾ ഒരു പകുതിയോളം 3/4 കട്ട് ചെയ്യുമ്പോഴേ തന്നെ ഏകദേശം ഒരു പാത്രം നിറഞ്ഞ് കണ്ടാൽ നമ്മൾ ആ ചെറിയൊരു കഷ്ണം ബാക്കിയായാൽ അത് അങ്ങോട്ട് മാറ്റി വെക്കും. ഫ്രിഡ്ജിൽ അത് കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ നമ്മളെ കാത്തിരിക്കും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സ്വഭാവം മാറി അത് ചീഞ്ഞിക്കേടാകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്തൊക്കെ എന്ത് ചെയ്യുക, ഇതുപോലൊരു ഇങ്ങനെയുള്ള ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റത്തും കഴിഞ്ഞു. അപ്പോൾ ഇത്ര പണിയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ പെട്ടെന്ന് പരിപാടി കഴിയും, എന്നാലോ അത്യാവശ്യം നല്ലോണം ചായക്കടി ഉണ്ടാവുകയും ചെയ്യും. നമുക്കിപ്പോൾ കടയിലൊക്കെ പോയിട്ട് ഇതുപോലെ ഒരു ഏതെങ്കിലും ഒരു വട, ഇനി പരിപ്പവട ആവട്ടെ, ഉഴുന്നുവട ആവട്ടെ, അതുപോലെ തന്നെ ഏത് വടയാണെങ്കിലും ഉള്ളിവട ആവട്ടെ, എല്ലാത്തിനും നല്ല വിലയാണല്ലോ. ഇപ്പോൾ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. ഹോട്ടലൊക്കെ
അപ്പം വാടകയും എല്ലാം വേണ്ടേ. പക്ഷെ നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുമ്പോൾ പിന്നെ അതുപോലെ തന്നെ എണ്ണ പൊരിച്ച എണ്ണയിൽ തന്നെ വീണ്ടും പൊരിക്കൂല, നമ്മളത് ഫ്രഷ് സാധനങ്ങളായിരിക്കും. അപ്പോൾ ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ നല്ല ചൂട് കട്ടൻ്റെ കൂടെ ഇതിനൊന്ന് ഒന്ന് കിട്ടിയാൽ മതിയാവും കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊരു ചിലവൊന്നുമില്ല, എണ്ണ കണ്ടില്ല, എണ്ണയും കുടിക്കണില്ല. പിന്നെ ഇനിയിപ്പോൾ നിങ്ങളെ വീട്ടിൽ എന്താണ് ഇതില്ല എന്നെങ്കിൽ, ക്യാബേജ് ഇല്ല എന്നുണ്ടെങ്കിൽ ഉള്ളി മാത്രം വെച്ചിട്ട് ഇത് ചെയ്തെടുക്കട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ക്യാബേജിൻ്റെ വട ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റിനെ കുറിച്ച് അറിഞ്ഞവരുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മുടെ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ മറ്റുള്ളവരും അത് കണ്ട് വായിക്കും. നിങ്ങളുടെ കമൻറ്റാണല്ലോ മറ്റുള്ളവർക്കും പ്രചോദനം ആവണത്. അപ്പോൾ അതിനൊക്കെ സഹായിക്കാൻ നിങ്ങളെ കൊണ്ടേ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.